ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഇന്നൊരു ടോച്ചഡ് ഇഞ്ചർ എന്ന് പറഞ്ഞ ചെടിയെ പറ്റിയുള്ള വീഡിയോ ആണേ. ആ വീഡിയോ പൂ നമുക്ക് കാണാവേ. ഇതാണ് കണ്ട നമ്മുടെ താമരപ്പൂവിനോട് സാമ്യമുള്ള പൂ. കണ്ട നോക്കി എന്ത് രസമാണ് നോക്കിയത് കാണാനേ. ഇപ്പം ഇത് പൂ വിരിഞ്ഞിട്ടൊരു 10-20 ദിവസമായി, അതുകൊണ്ടാണ് ഒരു വേണ്ട പൂവിൻ്റെ ഇതൊക്കെ ഒന്ന് ഉണങ്ങിയ പോലൊക്കെ ഇരിക്കുന്നത്. നല്ല അതിമനോഹരമായിട്ടുള്ളൊരു പൂ കണ്ടോ. എല്ലാവരും ഈ ചെടി ഒന്ന് നട്ടുപിടിപ്പിക്കാൻ നോക്കണം. പിന്നെ ഇതെന്ന് പറയുന്നത് ഇത് ആളെ കാണാൻ നല്ല ഭംഗിയാണ്. ആളെ കണ്ട് നടാൻ തീരുമാനിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ സ്പേസിനെ കുറിച്ച് ഒന്ന് ചിന്തിക്കുക. ഇത്രയും വരുന്ന ഒരു ചെടിയാണ്. ഇതാ മോളിൽ പോസ്റ്റ് കൂടുള്ളതുകൊണ്ട് നല്ലപോലെ മനസ്സിലായി എത്രമാത്രം ഹൈറ്റ് ഉണ്ടെന്ന്. അതിനനുസരിച്ച് വേണം നടാൻ. അതുകൊണ്ട് ഞങ്ങൾ ഗാർഡൻ്റെ സൈഡിലായിട്ടാണ് നട്ടേക്കുന്നത്. പോട്ടില്ലെന്ന് ഇത് വെച്ച് പിടിപ്പിക്കാതിരിക്കാൻ നോക്കുക. പോട്ടി വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല. ആളുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ജിഞ്ചലിലി എന്നുള്ള പേര്. അപ്പം അതേപോലെ തന്നെ ഇത് ജിഞ്ചറിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ നടന്ന കിഴങ്ങ് നമ്മൾ ഇഞ്ചിയൊക്കെ നടന്ന പോലത്തെ ഒരു കിഴങ്ങാണ് ഇതിൻ്റേത്. ഇന്തോനേഷ്യയിലൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. അവിടെ ഫുഡിനായിട്ടൊക്കെ അവർ യൂസ് ചെയ്യുന്നതാണ്. ഞങ്ങൾക്കിത് കിട്ടിയെന്ന് പറഞ്ഞാൽ കർണാടകയിൽ നിന്ന് പോയപ്പോൾ കിട്ടിയതാണ്. ഇത് ജനുവരി തൊട്ട് ഞങ്ങൾക്ക് ഇവിടെ പൂ ഉണ്ടാകുന്നുണ്ട്. ഫസ്റ്റ് അന്നാണ് പൂത്തത്. അത് തുടർന്ന് മിക്കവാറും എല്ലാം ആഴ്ചയിലും പൂ ഉണ്ടായിരുന്നു. ഇത് ഒരു പൂവ് മുറിച്ച് കഴിഞ്ഞാൽ 10 ദിവസത്തോളം നിൽക്കും. ഇത് തണ്ടേ തന്നെ ആണെങ്കിൽ 1 മാസത്തോളം നിൽക്കും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നാളായതാണ്. അതുകൊണ്ട് കാണാമെന്നറിയില്ല വീഡിയോയിൽ. അതാ കണ്ടോ ഇതളൊക്കെ പോകുന്നുണ്ട്. രണ്ട് വാടിയിട്ടുണ്ട്. കുറേ നാളായതുകൊണ്ടാണ് അങ്ങനെ ഒരു പതുക്കെ അടിയിലത്തെ ലെയറും അടിയിൽ നിന്ന് മോളോട്ട് ഇതളിങ്ങനെ ചീത്തയായി വന്നുകൊണ്ടിരിക്കും. ഇതിന് വളമായിട്ട് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി മാത്രമാണ് കൊടുക്കുന്നത്. പക്ഷെ ഒരുപാട് ഇട്ട് കഴിഞ്ഞതാ ഇതുപോലെ ഇപ്പോൾ ഇത്ര ഹൈറ്റിൽ അങ്ങ് വളർന്നു പോകും. അത് നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് പരുവത്തിനിട്ട് കൊടുക്കുക. ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ല. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല മഴയും വെയിലും മാറി മാറി വരുന്ന സ്ഥലമാണ്. അതൊന്നും ഇതിനൊരു പ്രശ്നമായിട്ട് കണ്ടു തോന്നിയിട്ടില്ല. നല്ലപോലെ പൂക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതാ നേരത്തെ വന്ന പൂ വന്നതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പുതിയ പൂ ഉണ്ടാകത്തുള്ളൂ. അതെല്ലാ റോസിനായാലും അങ്ങനെയാണല്ലോ. ഇത് പെട്ടെന്ന് വാടിപ്പോകാത്തത് കൊണ്ട് തന്നെ ഇത് ഡെക്കറേഷന് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. സ്റ്റേജ് ഡെക്കറേഷനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ ഇവിടെങ്ങും അങ്ങനെ കണ്ടിട്ടില്ലെങ്കിലും പുറത്തോട്ടൊക്കെ ഇത് യൂസ് ചെയ്യുന്നത് കാണാം. അതുപോലെ സെയിൽസിന് ഒരുപാട് സാധ്യതയുള്ള ഒരു ഫ്ലവറാണിത്. കണ്ടാൽ തന്നെ നല്ല രസമാണ്. നല്ല അട്രാക്റ്റീവ് അല്ലേ. ഫോട്ടോ എടുക്കാനുള്ള നല്ല രസമാണ് ഇത്. ഈ കളർ കൂടാതെ 3 കളറിലുള്ള പൂക്കളുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ ഈ കളറല്ലായിരുന്നു കേട്ടോ. ഫസ്റ്റ് വന്ന പൂ നല്ല ലൈറ്റ് പിങ്ക് ആയിരുന്നു. വേറെ 3 ഷെയ്ഡ്സ് കൂടെ ഉണ്ട്. അത് കാണിക്കാം. ഇതിൻ്റെ കിഴങ്ങ് എങ്ങനെ കിളയ്ക്കുന്നതെന്ന് കാണിച്ചു തരാമേ. ഇവിടെ ഇതാണ് കേട്ടോ നമ്മുടെ കിഴങ്ങ്. ഈ ഒരു പാർട്ടാണ് നമ്മൾ നടുന്നത്. ഇഞ്ചിയൊക്കെ നടുന്നവർക്ക് അറിയായിരിക്കും ഇതെങ്ങനെ നടണ്ടേന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും ഇതിൻ്റെ വിത്ത് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ട് മാറ്റി നടുക. വലിയ കെയറൊന്നും ഇല്ലാത്ത ചെടിയാണ്. അതേപോലെ തന്നെ നല്ല പൂവും എന്ന് നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പോൾ വീഡിയോ യൂസ്